മാമാ ഇന്ന് സഞ്ജു എന്താ സ്കൂളിൽ വരാത്തെ? ആ അരുണോ? മോനെ അവൻ പനിയായിട്ട് വീട്ടിൽ കിടക്കുക. 2 ദിവസം കഴിഞ്ഞിട്ട് വരും. ശരി അമ്മ, ഞാൻ അന്വേഷിച്ച് പറയണേ. ഞാൻ പോട്ടെ. ഓക്കെ, ആയിക്കോട്ടെ. ഇതെന്തോ ഒരു പെട്ടി, ആരെയും കാണാനില്ല. എന്തായാലും എടുത്തു നോക്കാം. നിങ്ങളെ ഞാൻ എവിടെ കൊണ്ടുപോകും? വീട്ടിൽ കൊണ്ടുപോയ അമ്മ പറയും. എന്ത് ചെയ്യും? വീട്ടിൽ കൊണ്ടുപോയി ഒരു വഴിയില്ല. എന്ത് ചെയ്യും? നീ വഴി ഉണ്ടാകാം. നിനക്ക് ഞാൻ എന്ത് പേരിടും? നീ എനിക്ക് ഇഷ്ടപ്പെട്ടതായിപ്പോയി. ആരെയും വരും, ഞാൻ നിന്നെ പെട്ടെന്നെടുത്ത് ഇതിനുള്ളിൽ വെക്കട്ടെ. എന്നാലും ഞാൻ ഇവരെ എവിടെ ഇടും? അതാണ് പ്രശ്നം. എന്തോടാ വിശക്കുന്നോടാ? എൻ്റെ ഈ കുപ്പി വെള്ളമേ ഉള്ളൂ, ഞാൻ ഇത് കുടിക്കട്ടെ. നമുക്ക് ഒരു സ്ഥലത്ത് പോവാം, പെട്ടെന്ന് തന്നെ പോവാം. നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം, കാരണം അത്രയ്ക്ക് സ്ഥലമാണ്. നമുക്ക് അവിടെ പോയി കിടക്കാം കേട്ടാ. എൻ്റെ അടുത്താണ് കളി, സ്ഥലമൊക്കെ ഉണ്ട്. നീ എൻ്റെ കൂടെ വന്നാൽ മതി കേട്ടാ. എൻ്റെ കിളികൾ ഇട്ടിരുന്നതാണ്, ഇപ്പം അവരെല്ലാം പോയി. അപ്പം നിങ്ങളാണ് നീ കുടികളങ്ങാൻ പോകുന്നത്. ഏതെടുക്കും? എന്തായാലും ഞാൻ നിങ്ങളവിടെ വെക്കട്ടെ. ഞാൻ കൂടി സെറ്റായിട്ട് നമുക്കതെടുക്കാം. ഞാൻ എടുക്കട്ടെ. തുറക്കാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല, ഇത് തുറക്കട്ടെ. ബാ, ആരെങ്കിലും വരും മുമ്പ് പെട്ടെന്ന് നിങ്ങളെടുത്തിരണം. ആരെങ്കിലും വന്നാൽ പിന്നെ എന്നെ വഴക്ക് പറയും. പെട്ടെന്നെല്ലാം കയറി പെട്ടെന്ന്. നിന്നെ ഞാൻ എങ്ങനെയല്ലേ നോക്കി? നിന്റെ സഹോദരങ്ങൾ എല്ലാവരും ഞാൻ എപ്പോഴും പാലെല്ലാം വാങ്ങിച്ചാന്ന് എല്ലാം വാങ്ങിച്ചാൽ വളർത്തിയല്ല, പിന്നെന്താ അവർ മാത്രം എന്നെ വിട്ടിട്ട് പോയി? എനിക്ക് അവരെ ചെയ്യാൻ പറ്റിയില്ല. നീ എൻ്റെ അസത്തെ കുറവാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ നിന്നെ ഞാൻ വളർത്തി ഞാൻ നിന്നെ എടുക്കും. നോക്കോ, ഇത്ര നാളെടുത്ത് നീ വളരെ. ഇടാ മിട്ടു, ഓടല്ലേ, അവിടെ നിക്കേ. മിട്ടു അവിടെ നില്ലടാ. അവിടെ പോണാ നീ? അവിടെ നില്ല.